ചേലക്കരയിലേക്ക് നമ്മൾ വന്നാൽ ചേലക്കരയിലെ ചേല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വളരെ കാവ്യാത്മകമായി പറഞ്ഞ വളരെ മനോഹരമായ സ്ഥലത്തിന്റെ തിരഞ്ഞെടുപ്പ് ചിത്രം എന്താണ് എന്ന് കൂടി നമ്മൾ നാളെ അറിയാൻ പോവുകയാണ്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കെ രാധാകൃഷ്ണൻ 2021 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 39,400 എന്ന അഭൂതപൂർവമായ വമ്പൻ ഭൂരിപക്ഷത്തിൽ ജയിച്ച ചേലക്കര അതേ രാധാകൃഷ്ണന് 6 മാസം മുമ്പ് പക്ഷേ 5,173 വോട്ടിന്റെ ലീഡ് ഈ ചേലക്കര അസംബ്ലി സെഗ്മെന്റ് ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലേക്ക് കൊടുത്തിട്ടുള്ളൂ. അതായത് 39,400 നിന്ന് 5,173 അത് ലോക്സഭയുടെ പാറ്റേൺ ആണെങ്കിൽ പോലും കുറഞ്ഞിട്ടുണ്ട് എന്ന വസ്തുത കണക്കിലെടുക്കുമ്പോൾ രതീഷ് ഇഞ്ചോടിഞ്ചായിരിക്കും ചേലക്കര. അതായത് BJPയുടെ വോട്ട് 5,000 കൂടി, കോൺഗ്രസിന്റെ വോട്ട് 21,000 കൂടി, അതായത് LDFന് അത്രയും വോട്ട് കുറഞ്ഞു പോയി എന്നൊരു ചിത്രം അവിടെ മനസ്സിലുണ്ടെങ്കിൽ ഇക്കുറി എന്തെങ്കിലും അടിയൊഴുക്ക് കെ രാധാകൃഷ്ണൻ ഇല്ലാത്തപ്പോൾ ആ മണ്ഡലത്തിൽ സംഭവിക്കും. 1996 മുതൽ തുടർച്ചയായി LDF ജയിച്ചു വരുന്ന മണ്ഡലമാണ് ചേലക്കര. അതിൽ 2016 UR പ്രദീപ് ജയിച്ചത് ഒഴിച്ചാൽ ബാക്കി എല്ലാ തവണയും കെ രാധാകൃഷ്ണൻ ആയിരുന്നു. 2016 അവിടെ MLA UR പ്രദീപ് തന്നെയാണ് ഇക്കുറിയും LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ഒപ്പം ആ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് MP ആയിട്ടുള്ള രമ്യ ഹരിദാസുമായി മത്സരിക്കുമ്പോൾ സ്വാഭാവികമായി മത്സരത്തിൽ ൂടും. അതുകൊണ്ട് നമുക്ക് പ്രവചനം ചേലക്കരയുടെ കാര്യത്തിലും അസാധ്യമാണ്. 19 ടേബിളുകൾ, 4 നാലിടങ്ങളിലായി പോസ്റ്റൽ വോട്ടുകൾ എണ്ണുന്നു. ഒരിടത്ത് സർവീസ് വോട്ടുകളാണ് എന്ന് എണ്ണുക. ബാക്കി 14 ടേബിളിൽ അവിടെ EVM വോട്ടുകൾ എണ്ണുന്നു. 8:10 8:15 ആദ്യ ഫലസൂചനകൾ ലഭിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ആകെ 72.77% പേർ വോട്ട് രേഖപ്പെടുത്തി. മുൻ തിരഞ്ഞെടുപ്പിനേക്കാൾ 5% പോളിംഗ് കുറഞ്ഞു. 2021 77.28, 2016 77.82. വലിയ പോളിംഗ് ആയിരുന്നുവെങ്കിൽ അത് കുത്തനെ കൂപ്പുകുത്തുന്ന ഒരു സ്ഥിതി, 5% കുറവ് ഇക്കുറി നമ്മൾ കണ്ടു. ഏതായാലും അവിടുത്തെ 9 പഞ്ചായത്തുകളിലും LDFന്റെ വലിയ ശക്തി കേന്ദ്രങ്ങളാണ്. 5 പഞ്ചായത്തുകൾ LDFും 4 പഞ്ചായത്തുകൾ അവിടെ UDFും ആണ് ഭരിക്കുന്നത്. വരവൂരിൽ നിന്നാണ് എണ്ണി തുടങ്ങുക. വരവൂരിൽ നിന്ന് എണ്ണി തുടങ്ങി വള്ളത്തോൾ നഗരമാണ് അവിടെ LDFന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രം. മാത്രമല്ല UR പ്രദീപ് ആ നാട്ടുകാരൻ കൂടിയാണ്. അപ്പോൾ ചെറുതുരുത്തി ആ മേഖലയുണ്ടല്ലോ, വള്ളത്തോൾ നഗർ മേഖല എണ്ണി തുടങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നു UR പ്രദീപ് വലിയ ലീഡെടുക്കാം. പക്ഷേ കൊണ്ടാഴി മേഖലയിലേക്ക് പോകും, അതായത് തെരഞ്ഞെടുപ്പിന്റെ ഈ പോളിംഗിന്റെ അവസാന ഘട്ടത്തിലേക്ക്, കൗണ്ടിങ്ങിന്റെ അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പഴയന്നൂരാണ്. പഴയന്നൂർ UDFന് ശക്തിയുള്ള മേഖലയാണ്. വ്യത്യാസമൊക്കെയാണ് ഈ അവസാന റൗണ്ടിലേക്ക് എത്തുമ്പോൾ ഒരുപക്ഷെ വലിയ സസ്പെൻസ് UDFന് അവിടെയൊക്കെ കയറി വരാൻ കഴിഞ്ഞേക്കും. എന്താണ് ചിത്രമെന്ന് നമുക്കറിയില്ല. ആദ്യത്തെ ഒരു 4-5 റൗണ്ടുകൾ LDF സ്വാധീനമുള്ള പഞ്ചായത്തുകളാണ്. പാഞ്ഞാൾ വരെ LDFന് സ്വാധീനമുള്ള, വള്ളത്തോൾ നഗർ പാഞ്ഞാൾ മേഖലയൊക്കെ LDFന് വളരെ സ്വാധീനമുള്ള പഞ്ചായത്തുകളാണ്. തിരുവില്ലാമലയിൽ BJPക്കും സ്വാധീനമുണ്ട്. അപ്പൊ തിരുവില്ലാമലക്കാരനാണ് അദ്ദേഹം. LDF BJP സ്ഥാനാർത്ഥി ബാലകൃഷ്ണൻ. അതെ. അപ്പോ തിരുവില്ലാമല, അതുപോലെ തന്നെ പഴയന്നൂരൊക്കെ എണ്ണുമ്പോഴേക്ക്, കൊണ്ടാഴിയൊക്കെ എണ്ണുമ്പോഴേക്ക് അത് അവസാനത്തെ ലെഗിലാണ്. UDFന് തിരിച്ചു വരാൻ കഴിയുന്ന ഒരു കോണ്ടാക്ട് ആയിരിക്കും ഒരു പക്ഷേ നാളെ നമ്മൾ കാണുക. എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. പക്ഷെ ഞാൻ പറയുന്നത് വലിയ ലീഡ് തുടക്കത്തിൽ തന്നെ, ഇപ്പോ ആദ്യ പഞ്ചായത്തുകൾ വരവൂർ വള്ളത്തോൾ നഗർ ഒക്കെ എണ്ണുമ്പോൾ, പാഞ്ഞാളൊക്കെ എണ്ണുമ്പോൾ തന്നെ വലിയ ലീഡിലേക്ക് UR പ്രദീപ് പോയാൽ അത് രമ്യക്ക് തിരിച്ചു പിടിക്കുക ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇഞ്ചോടിഞ്ചാണെങ്കിൽ രമ്യക്കും UDFനും വലിയ പ്രതീക്ഷ. തുടർന്നുള്ള വോട്ടെണ്ണലുകളിൽ അത് ആ പ്രതീക്ഷ പുലർത്താൻ കഴിയും.